ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് 4 മണിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്ക് റെസിപ്പി പരിചയപ്പെടാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിഞ്ഞൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഞാൻ കൈവച്ചൊന്ന് നന്നായിട്ട് കുഴച്ച് മിക്സ് ആക്കുന്നുണ്ട്. ഇതിനങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ച് നിങ്ങൾക്കിതിൽ മുളകും മഞ്ഞളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു പാൻ വെച്ച് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിന് ശേഷം നമുക്കിത് ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. പാനിൽ നിന്ന് എല്ലാ ചിക്കനും എടുത്ത് മാറ്റിയ ശേഷം ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമ്മളൊന്നിങ്ങനെ ചതച്ചെടുത്ത പോലെ എടുക്കണം. പൊടിയാക്കി എടുക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ചതച്ചെടുത്ത പോലെ, ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്ത പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ആക്കിയെടുത്താലും മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ചിക്കൻ ഇതുപോലെ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ വറുത്തെടുത്ത പാൻ ഉണ്ടല്ലോ, ആ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറിയ പീസസ് ആക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള സവാള, പൊടിയാക്കി അരിഞ്ഞിട്ടുള്ള സവാള, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പാപ്രിക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. പാപ്രിക്ക പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്താലും മതി കേട്ടോ. പാപ്രിക്ക പൗഡർ എന്താണെന്ന് അറിയാലൊരു വേറൊരു തരം മുളക് പൊടിയാണ് പാപ്രിക്ക പൗഡർ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പൊടിയാക്കി ഇതാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതും ഇത് ചേർത്ത് ഒന്ന് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇപ്പോൾ ഇവിടെ തയ്യാറായി. അടുത്തതായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് മൈദയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കപ്പിലാണോ നിങ്ങൾ മൈദ മെഷർ ചെയ്യുന്നത് ആ കപ്പിൽ തന്നെ പകുതി കപ്പ് പാലെടുത്ത് വെക്കുക. പിന്നെ 4 മുട്ട വേണം നമുക്ക്, ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി നമുക്ക് മുട്ട ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 4 മുട്ട ഞാനിപ്പോൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാല് നമ്മളെടുത്ത് വെച്ചത് ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ മിക്സിയിൽ അടിക്കുന്നതാണ് നമുക്ക് കുറച്ചും കൂടി ഈസി. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ മുട്ടയുടെ മിക്സിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ചേർത്ത് വീണ്ടും നമ്മളൊന്ന് നന്നായിട്ട് ഈ ബാറ്റർ ഒന്ന് നന്നാക്കി നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു. ഏതാണ്ട് പറയുകയാണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ. നമ്മൾ പാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു ബാറ്റർ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം ഇതുപോലെ ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. ഒരു തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. അത് ഒരു സൈഡായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് വീണ്ടും അതിൻ്റെ മേലെ ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് നമുക്ക് 1-2 തവി മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മേലെ. ഇനി നമ്മൾ നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഇതുപോലെ സൈഡിലും മേലെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് എത്രയൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ച് കട്ടി കൂട്ടിയിട്ടോ കട്ടി കുറവായിട്ടോ നമുക്ക് ചെയ്യാം. കുറച്ച് മാവും അതിൻ്റെ മേലെ വീണ്ടും നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ അത് കവർ ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളത് മറിച്ചിട്ടു. അങ്ങനെ നമ്മുടെ മാവ് കഴിയുന്നത് വരെ തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ ഫില്ലിങ് ഒന്ന് ഇറക്കുക, അതിൻ്റെ മേലെ മാവ് ഒഴിക്കുക, അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് മാവ് ഞാനിതിൻ്റെ മേലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ലാസ്റ്റ് നമ്മൾ ഇത്തിരി അധികം ഓയിലോ എണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളൊന്ന് തുറന്ന് ഇട്ട് നമ്മൾ ഇതിനൊന്ന് മറിച്ചിടുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മോൾ ഭാഗം ഉണ്ടല്ലോ അതും ഒന്ന് നന്നായിട്ട് അടിയിൽ ആ എണ്ണമയമൊക്കെ ഉണ്ടാവുമല്ലോ അതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് മുരിഞ്ഞു വരുന്നോളും. അതിൻ്റെ അടുത്ത സൈഡും കുക്കായി വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കിയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഞാൻ കഴിഞ്ഞ് നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്ക്. ഇനി ഇതിലിപ്പോൾ ഞാൻ ചിക്കൻ ഇതുപോലെ മാരിനേറ്റ് ചെയ്തിട്ടൊക്കെ എടുത്തത്, നിങ്ങളുടെ അടുത്ത് ചിക്കൻ കറി വെച്ചതിന് പീസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ പിച്ചി എടുത്ത് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ആക്കിയിട്ട് സവാളയൊക്കെ വഴറ്റി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്നാക്ക് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.